അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നേരത്തെ ഈ ഒരു ബൾബ് മൊബൈലിൽ ഓൺ ഓഫ് ആക്കാൻ സഹായിച്ച ഒരു ഡിവൈസ് ഈ ഒരു സാധനമാണ്. അപ്പോൾ ഇത് നമുക്ക് ഓൺലൈനായിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാം. ഇത് പർച്ചേസ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ഇത് വർക്ക് ചെയ്യാനായിട്ട് പ്രത്യേകം ഒരു പവർ സപ്ലൈയുടെ ആവശ്യമില്ല. ന്യൂട്രൽ ഫേസ് ഒരു ന്യൂട്രൽ ഫേസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ലൈനിൻ്റെ സെൻറ്റർ കട്ട് ചെയ്തിട്ട് ഈ ഒരു സാധനം അവിടെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇൻപുട്ടിൽ ന്യൂട്രൽ ഫേസ് 220 വോൾട്ട് കൊടുത്തു. അതുപോലെ തന്നെ ഇതിൻ്റെ ഔട്ട്പുട്ട് അവിടെ നിന്ന് എടുത്തു നേരെ ബൾബിലേക്ക് കൊടുത്തു. ഈ എർത്ത് വയർ നേരെ പുറത്തേക്ക് എടുത്തു. അപ്പോൾ ഈ ഒരു 220 വോൾട്ട് നമുക്കിപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രത്യേകം വയറിങ്ങിൽ പ്രത്യേകം ഒന്നും ചെയ്യാനൊന്നുമില്ല. ആകെ വേണ്ടത് വൈഫൈ ആണ് വേണ്ടത്. വൈഫൈ ഇതിരിക്കുന്ന സ്ഥലത്ത് വൈഫൈ വേണം. അപ്പോൾ നമ്മുടെ വീടുകളിലുള്ള വയറിങ്ങിൻ്റെ ഇപ്പോൾ ഏത് ബൾബിൻ്റെ ലൈൻ പോകുന്നുണ്ടെങ്കിൽ ആ ലൈനിൻ്റെ ന്യൂട്രൽ ഫേസ് ഇതുപോലെ സെൻറ്റർ കട്ട് ചെയ്തിട്ട് ഈ സാധനം ഇതിൻ്റെ സെൻറ്ററിൽ ആഡ് ചെയ്യണം. അത്രമാത്രമാണ് ചെയ്യേണ്ട കാര്യമുള്ളൂ. അപ്പോൾ നമുക്കിത് ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് ഇരുന്നിട്ടും നമുക്കിത് ഓൺ ഓഫ് ആക്കാൻ സാധിക്കും. ഇതിന് 10 ആംപിയർ വരെ ഇതിൻ്റെ ഔട്ട്പുട്ട് ലോഡ് എടുക്കും. അതിനും മുകളിൽ ലോഡ് എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് റിലേയെല്ലാം വെച്ച് അത് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇത് നമുക്ക് മൊബൈലിൽ നമുക്ക് ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് ഇരുന്നിട്ടും ഓൺ ഓഫ് ആക്കാൻ ഈ ബൾബിനെ അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ ഔട്ട്പുട്ടിൽ കൊടുത്തിരിക്കുന്നത് ആ സാധനത്തിന് ഓൺ ഓഫ് ആക്കാൻ നമുക്ക് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ഇത് ഷെഡ്യൂൾ ചെയ്യാൻ സാധിക്കും. മൊബൈൽ ആപ്പിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഷെഡ്യൂൾ ചെയ്യാം. നമുക്ക് ഇത്ര ദിവസത്തിൽ ഇന്ന സമയത്ത് വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ അടുപ്പിച്ച് 4 ദിവസം വർക്ക് ചെയ്യണം. എങ്ങനെ വേണമെങ്കിലും നമുക്കത് അതിൻ്റെ പാരാമീറ്റർ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ച് ഇത് വർക്ക് ചെയ്യുന്നതാണ്. ടൈമർ ഉണ്ട്, പല ഓപ്ഷൻസ് ഉണ്ട്. വെറുതെ ഓൺ ഓഫ് ആക്കണമെങ്കിൽ അങ്ങനെയുണ്ട്. അപ്പോൾ എല്ലാ ഓപ്ഷൻസുള്ള ഒരു സാധനമാണ്. ഞാൻ അത് AliExpress എന്നാണ് വാങ്ങിയത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് EV ലിങ്ക് എന്ന് പറഞ്ഞ ആപ്പ് മൊബൈലിൽ ഡൗൺലോഡ് ചെയ്യണം. പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അതിനുശേഷം ഡൗൺലോഡ് ചെയ്തതിനു ശേഷം അത് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെയായിട്ട് മൊബൈലിൽ ഒരു പ്ലസ് മാർക്ക് കാണാം. ആ പ്ലസ് മാർക്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ കാണിക്കുന്നുണ്ട് പവർ ഓഫ് ദി മോഡൽ, ദെൻ പ്രസ് ആൻഡ് ഹോൾഡിംഗ് പെയറിംഗ് ബട്ടൺ ഫോർ 5 സെക്കൻഡ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പവർ ഓൺ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാനിതിൻ്റെ പവർ ഓൺ ചെയ്തിട്ടുണ്ട്. പവർ ഓൺ ചെയ്യുമ്പോൾ ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് പ്രസ് ചെയ്ത് പിടിക്കാം. ആദ്യമായിട്ടൊന്ന് പ്രസ് ചെയ്ത് പിടിക്കാം. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് ബ്ലിങ്ക് ചെയ്യുമ്പോൾ നമുക്ക് കൈ എടുക്കാം. ഓക്കെ, കൈ എടുക്കും. ഇതുപോലെ 3 പ്രാവശ്യം നമ്മളിത് ഓൺ ഓഫ് ആക്കിയിട്ട് ചെയ്യാനാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഞാൻ ഒരു പ്രാവശ്യം ഇത് ഓഫ് ചെയ്തു, വീണ്ടും ഓണാക്കി, പ്രസ് ചെയ്ത് പിടിച്ചു. ഓക്കെ, എടുത്തു. വീണ്ടും ഒരു പ്രാവശ്യം കൂടി ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തു. അതിനുശേഷം ഞാൻ ഓൺ ചെയ്തു. വീണ്ടും ഞാനിതുപോലെ പ്രസ് ചെയ്ത് പിടിക്കുകയാണ്. ഓക്കെ, അതിനുശേഷം മൊബൈലിൽ നമുക്ക് നെക്സ്റ്റ് കൊടുക്കാം. നെക്സ്റ്റ് കൊടുത്തിട്ട് ലൊക്കേഷൻ ഒന്ന് എനേബിൾ ചെയ്യാം. അതിനുശേഷം നമ്മുടെ വൈഫൈ നമുക്ക് സെലക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതവിടെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. താഴെ രജിസ്റ്ററിങ് 1000 എന്ന് പറഞ്ഞ നമ്പറിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതവിടെ മൈ ഡേവിസ്, നമുക്ക് വേണമെങ്കിൽ അതിന് പേര് വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. അതിനുശേഷം ഇവിടെ താഴെ കംപ്ലീറ്റ് 4 സ്റ്റെപ്പും കഴിഞ്ഞു. അതിനുശേഷം കംപ്ലീറ്റ് ഏഡ് സക്സസ്ഫുള്ളി പോയിട്ട്
അപ്പോൾ നമ്മുടെ ഒരു ഓൺ ഓഫിൻ്റെ ഒരു ചിഹ്നം ഇവിടെ വന്നു. ഇതാണ് നമുക്ക് ഓൺ ഓഫ് ആക്കാനുള്ള സംഭവം. അപ്പോൾ ഞാനിവിടെ ബൾബൊന്ന് ലൂസ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പം ബൾബ് ടൈറ്റാക്കി. ഓക്കെ, ഓൺ ഓഫ് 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 ഓൺ. അപ്പോൾ ഫ്രണ്ട്സ് ഇത്രേ ഉള്ളൂ. ഇതുപോലെയാണ് ഇത് ഓൺ ഓഫ് ആക്കുന്നത്. കോൺഫിഗറേഷൻ എല്ലാം വളരെ സിമ്പിളാണ്. പിന്നെ ഇതിൻ്റെ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് ഇവിടെ. നമുക്കിതിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഷെയർ ചെയ്യാം. ഇത് വേറൊരാൾക്കും കൂടിയിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റും, കൺട്രോൾ ചെയ്യാം. ഷെഡ്യൂള്, ന്യൂ ടൈമർ എല്ലാം ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് ഇതുപോലെ സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. തുടർന്നും ഇതുപോലുള്ള വീഡിയോകൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. വീണ്ടും പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഗുഡ് ബൈ.